ഹലോ നമസ്കാരം. റെസിപ്പീസ് ഫോർ റെസിപ്പിയൻസിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഷെയർ ചെയ്യുന്നത് മോദകത്തിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പം റെസിപ്പി നോക്കാം. ആദ്യം നമ്മൾ മോദകം ഉണ്ടാക്കാനുള്ള ഫില്ലിംഗ് ആണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഒരു പാൻ ചൂടാക്കിയതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് 1.5 കപ്പ് ചെറിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ 5 മിനിറ്റ് ഒന്ന് വറുത്തെടുത്ത ശേഷം ഇതിലേക്ക് 3/4 കപ്പ് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കര പൊടിച്ച് ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കര ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ശർക്കര മെൽട്ടായി വരും. അതിനുശേഷം കുറച്ച് സമയം ശർക്കരയും തേങ്ങയും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഡ്രൈ ആവുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ശർക്കരയും തേങ്ങയൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്കാപ്പൊടി കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് ഇനി കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം 5 കാഷ്യൂനട്ട് ചെറുതാക്കിയിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്. പിന്നെ 1 ടേബിൾ സ്പൂൺ കിസ്മിസും എടുത്തിട്ടുണ്ട്. ഇതും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ കിസ്മിസും കാഷ്യൂനട്ടൊക്കെ ചേർക്കാനുള്ളത് ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങളുടെ താല്പര്യം പോലെ ചേർത്ത് കൊടുക്കാം. കിസ്മിസ് കാഷ്യൂനട്ടൊക്കെ ചേർത്തിട്ട് ഏകദേശം 2 മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്തെടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ മോദകത്തിലേക്ക് ആവശ്യമായിട്ടുള്ള മാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 3 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് 1.5 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന സെയിം പൊടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. പൊടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പൊടി വാട്ടിയെടുക്കുന്ന പോലെ 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വാട്ടിയെടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മൂടി വയ്ക്കുക. നമുക്ക് കുഴച്ചെടുക്കാൻ പാകത്തിന് ചൂടാവുന്ന സമയത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. 5 മിനിറ്റ് എടുത്ത് നല്ലതുപോലെ കുഴച്ചെടുക്കുക. നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ മാവ് നല്ലതുപോലെ തന്നെ കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ ഇത് ഷേപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് സൈഡൊക്കെ പൊട്ടി വരും. പിന്നെ ഇത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരുപാട് ലൂസാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി അതല്ല ഭയങ്കര ടൈറ്റായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് നല്ല ചൂട് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. തണുത്ത വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കരുത്. നല്ല ചൂടുള്ള വെള്ളം തന്നെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. ചൂടൊക്കെ പോയി ഒന്ന് നമുക്ക് കൈകൊണ്ട് കുഴച്ചെടുക്കാൻ പാകത്തിനാവുന്ന സമയത്ത് കുഴച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മാവ് ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചൂടുള്ളപ്പോൾ തന്നെ കുഴച്ചെടുക്കുക. മാവ് കുഴച്ചിട്ട് കുറച്ച് നേരം വെച്ചിട്ടൊക്കെയാണ് മോദകം ഉണ്ടാക്കുന്നതെങ്കിൽ മാവ് നനഞ്ഞൊരു തുണി കൊണ്ട് ഒന്ന് കവർ ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ ഇത് ഒരുപാട് ഡ്രൈ ആയിപ്പോവും. ഏകദേശം 5 മിനിറ്റ് എടുത്തിട്ട് നല്ലതുപോലെ തന്നെ കുഴച്ചെടുക്കുക. മോദകം ഉണ്ടാക്കാനുള്ള മോൾഡ് നമുക്കിതുപോലെ മേടിക്കാൻ കിട്ടും. ഇതുപോലെ മോൾഡ് യൂസ് ചെയ്തുണ്ടാക്കുന്ന സമയത്ത് എല്ലാം ഒരുപോലെ ഒരേ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. ആദ്യം ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. മാവ് ഒട്ടി പിടിക്കാതെ പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ബ്രഷ് ചെയ്തിട്ട് ശേഷം കുറച്ച് മാവ് ഇതിനുള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എപ്പോഴും തിന്നായിട്ട് ഫില്ല് ചെയ്യുക. മാവ് കുറച്ചും ഫില്ലിങ് കൂടുതലായിട്ട് വരുന്ന രീതിയിൽ വേണം നമ്മൾ ഫില്ല് ചെയ്യാൻ. ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ഫില്ലിങ് ഈ നടുവിലായിട്ട് വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം മാവ് വെച്ച് കവർ ചെയ്ത് കൊടുക്കാം. കവർ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നല്ല പ്രസ് ചെയ്തിട്ട് തന്നെ കവർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി മോൾഡ് ഇല്ലാതെ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിനകത്ത് ഒരു ബോൾ പോലെ ആക്കിയിട്ട് കയ്യിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. സൈഡ് ഒരുപാട് വിട്ട് വരികയാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം തൊട്ടിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കഴിയുന്നത്രയും തിന്നാക്കിയിട്ട് പരത്താൻ വേണ്ടി നോക്കുക. നടുവിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെച്ചിട്ട് കവർ ചെയ്തിട്ട് ഒരു കിഴിയുടെ ഷേപ്പിലാക്കി എടുക്കുക. ഇനി ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ലൈൻസ് ഇട്ട് കൊടുക്കുകയാണ്. സ്പൂണോ സ്ക്രൂവറോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ലൈൻസ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് നമുക്ക് നല്ല ഷേപ്പിൽ തന്നെ കിട്ടും. ഞാനിവിടെ കുറച്ചെണ്ണം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. സ്റ്റീം ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ളതും കൂടി ഫില്ല് ചെയ്തിട്ട് തയ്യാറാക്കി വയ്ക്കാം. കുക്കറിലോ അല്ലെങ്കിൽ സ്റ്റീമറിലോ അങ്ങനെ എന്തിലാണെങ്കിലും സ്റ്റീം ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കുക്കറിൽ ഇതുപോലെ ഒരു തട്ട് ഇറക്കി വെച്ചിട്ടാണ് സ്റ്റീം ചെയ്തെടുക്കുന്നത്. ഏകദേശം 5 മിനിറ്റൊക്കെ സ്റ്റീം ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ നന്നായി കുക്കായി വരും. അപ്പോൾ നമ്മുടെ മോദകം ഞാൻ ഇവിടെ സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് കുറച്ച് നെയ്യൊന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രോപ്പൊക്കെ തൂവി കൊടുത്താൽ മതി ഒരെണ്ണത്തിൻ്റെ മുകളിൽ. സാധാരണ നമ്മൾ മോദകം തയ്യാറാക്കുന്നത് ഗണേശ ചതുർത്ഥിക്കൊക്കെയാണ്. ഈ അളവ് വെച്ചിട്ട് ഞാനിവിടെ കറക്റ്റ് 21 എണ്ണമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരൊന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.